ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നസീസ്വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മട്ടൻ കറിയാണ്. അധികം ഗ്രേവിയൊന്നും ഇല്ലാത്ത കുറച്ച് തിക്കായിട്ടുള്ളൊരു കറിയാണിത്. പ്രഷർ കുക്കർ ഉപയോഗിച്ചാണ് ഞാൻ മട്ടൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം മട്ടൺ എടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത മട്ടനാണിത്. എല്ലോട് കൂടിയിട്ടുള്ള മട്ടൺ തന്നെയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അത് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മസാല എണ്ണയിലോട്ട് ഒഴിക്കുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലോട്ട് കുറച്ച് പട്ടയും ഗ്രാമ്പും കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത 2 ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസിലെ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇപ്പോൾ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. കുറച്ചൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലോട്ട് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക. ഇപ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മസാല പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരു എണ്ണ തെളിഞ്ഞു വരുന്നവരെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഒക്കെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച മട്ടൻ പീസുകൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മട്ടനും ഉള്ളിയൊക്കെ കൂടെ നന്നായിട്ട് ആ ഉള്ളിയൊക്കെ മട്ടന് പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാല പേസ്റ്റ് മട്ടന് പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും പേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലോട്ട് 3 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ 2 ടീസ്പൂണൊക്കെ മതി. എന്നിട്ട് തൈരും മട്ടനൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി അതിൽ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മുളക് പൊടി മസാലയിൽ ചേർത്തപ്പം നോർമൽ മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ ഇപ്പം കുറച്ച് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു 5 വിസിൽ വരുന്നവരെ വേവിക്കണം ഇത്. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് തുറന്നെടുത്താണ് ഞാൻ. മട്ടനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കറിക്കൊന്ന് കുറുകി കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചെറുതായി കട്ട് ചെയ്ത മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം. താങ്ക് യു.